ടെക്നിക്സിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കുറച്ചു നാളുകളായി ഒരു വീഡിയോ ഇട്ടിട്ട്, അതുകൊണ്ട് തന്നെ ഇന്ന് ഒരു ട്രബിൾ ഷൂട്ടിങ്ങിന്റെ തന്നെ മൂന്നാമത്തെ സെക്ഷനായിട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പം നേരത്തെ ഒരു വീഡിയോ നമ്മൾ ഇട്ടിരുന്നു, ഒരു VFDയുടെ തുറന്നിട്ട് അതിന്റെ വർക്കിങ്ങും അതേപോലെയുള്ള കമ്പോണൻസും കാര്യങ്ങളും എല്ലാം കാണിച്ചിരുന്നു. അപ്പോൾ അതിനുശേഷം പറഞ്ഞിരിക്കുന്നു നമ്മൾ VFDയുടെ ട്രബിൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു വീഡിയോ നമ്മൾ ഇടുന്ന കാര്യം. അപ്പം ഇന്ന് ആ ഒരു വീഡിയോയിലോട്ടാണ് നമ്മൾ നിങ്ങളെ ക്ഷണിക്കുന്നത്. ഇന്ന് അതിന്റെ ട്രബിൾ ഷൂട്ടിംഗ്, VFDയുടെ ട്രബിൾ ഷൂട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ള കാര്യമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ശേഷം വരുന്നൊരു വീഡിയോ ജസ്റ്റ് ആ VFDയുടെ ട്രബിൾ കാണിക്കും. അതിനുശേഷം അതെങ്ങനെ ആ ട്രബിൾ റിസോൾവ് ചെയ്തു, അല്ലെ അതിന്റെ എങ്ങനെ VFDയുടെ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യാം എന്നുള്ള കാര്യമാണ് കാണിച്ചത്. അപ്പം നേരെ വീഡിയോ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ശരി, അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഒരു VFD, ഞാനിപ്പോൾ ഇതിൻ്റെ ടെർമിനൽസ് കാണിക്കാം. ഇതുപോലെ ഒരു VFD വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പം ഇതേപോലെ ഒരു ചെറിയ രീതിയിലുള്ള ഡിസ്പ്ലേ ഉണ്ടാവും. അതേപോലെ തന്നെ റേറ്റിംഗിനനുസരിച്ച് ഉള്ള ഡിഫറൻസ് ഉണ്ടാവും. ഇതേപോലെ ആയിരിക്കും ബേസിക് ആയിട്ട്. ഇതിന് കുറേ കൺട്രോൾ ടെർമിനൽസ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ആ വീഡിയോ കാണാത്തവർ തീർച്ചയായിട്ടും കാണുക. കുറച്ച് കൺട്രോൾ ടെർമിനൽസ് ഉണ്ടാവും, അതേപോലെ തന്നെ നമ്മുടെ പവർ ടെർമിനൽസ് ഉണ്ടാവും. ഈ VFD സിംഗിൾ ഫേസിൽ നിന്നും 3 ഫേസ് ആക്കി കൺവേർട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇതിൽ തന്നെ ലൈനും ന്യൂട്രലും മാത്രമേ ഉള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങനെ ഒരു VFD കിട്ടിക്കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ്ലി ഡിസ്ചാർജ് ആണോ എന്ന് ഫസ്റ്റ് ശ്രദ്ധിക്കുക. കാരണം DC ബസ് മിക്കപ്പോഴും VFDകളിൽ പവർ അപ്പ് ആയിരിക്കും. മിക്കപ്പോഴും ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഡിസ്ചാർജ് ആവും. എങ്കിലും നമ്മളൊന്ന് എൻഷുർ ചെയ്യുക ജസ്റ്റ് ഡിസ്ചാർജ് ആയോ എന്ന്. ഓക്കെ, സോ ഫസ്റ്റ് ടെർമിനൽ നമുക്ക് കിട്ടുക ന്യൂട്രലും ലൈനുമാണ്, സിംഗിൾ ഫേസ് ആയതുകൊണ്ട്. അതിൻ്റെ അടുത്ത ശേഷം നമുക്ക് ഏതൊരു VFD എടുത്താലും നമുക്ക് DC ബസ് ഉണ്ടാവും, പ്ലസ് ആൻഡ് മൈനസ്. ഇതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ UG പ്ലസ് UG ആൻഡ് മൈനസ് UG എന്ന് എഴുതിയിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ RYB, അതായത് മോട്ടറിലോട്ടുള്ള കണക്ഷൻ. ഇൻപുട്ട് അല്ല, WVU എന്നുള്ള ഔട്ട്പുട്ട് കണക്ഷനാണ് മോട്ടറിലോട്ടുള്ള. അതാണ് നമ്മുടെ പവറിൽ വരുന്നത്. ഇനി കൺട്രോളിൽ വരുവാണെങ്കിൽ നമുക്ക് പല ഇതുണ്ട്. അതായത് ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട് 20, 28. 20 എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്ലസ് ആണ്, 28 എന്ന് പറഞ്ഞാൽ നമ്മൾ എനേബിൾ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ E1, E2, E3 അത് പല രീതിയിലുള്ള, അത് ഓരോ VFDക്ക് അനുസരിച്ചും ഡിഫറൻസ് ആണ്. അപ്പം നിങ്ങൾ അതനുസരിച്ച് നോക്കിയാൽ മതി. നമുക്കിപ്പം ഇതിൻ്റെ ആദ്യം നോക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് VFD ഞാൻ നേരത്തെ പറഞ്ഞ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. നമ്മൾക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഒരു റെക്ടിഫയർ സെക്ഷനാണ് വരിക. അതായത് ഇൻപുട്ടിൽ നിന്നും വരുന്ന AC-യെ DC ആക്കി കൺവേർട്ട് ചെയ്യണം. കൺവേർട്ട് ചെയ്തിട്ട് ഫിൽട്ടർ ചെയ്തിട്ട് ആണ് നമുക്ക് ഈ പറഞ്ഞ പോലെ കപ്പാസിറ്ററിൽ ഫിൽറ്ററിംഗ് കപ്പാസിറ്റർ ത്രൂ ആണ് നമുക്ക് ഈ പറഞ്ഞ പോലെ AC ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് വീണ്ടും നമുക്ക് ഇതിലോട്ട് വരുന്നത്, VFDയിലെ ഔട്ട്പുട്ടിലോട്ട് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് DC ബ്രിഡ്ജാണ് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡയോഡിൻ്റെ ഫംഗ്ഷനാലിറ്റി ചെക്ക് ചെയ്യണം. അപ്പോൾ ഡയോഡിൻ്റെ ഫംഗ്ഷനാലിറ്റി ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ മൾട്ടിമീറ്റർ എടുക്കുന്നു. മൾട്ടിമീറ്റർ എടുത്തു കഴിഞ്ഞാൽ ഡയോഡ് മോഡിൽ, അതായത് ഡയോഡിൻ്റെ ആ ഒരു വോൾട്ടേജ് റോ പറയുന്നതിന് വേണ്ടിയിട്ട് ഡയോഡിൻ്റെ ആ ഒരു സിമ്പിളുള്ള ഡയോഡിൻ്റെ ആ സിമ്പിളിലേക്ക് ഇടുക. ഓക്കെ, അതിനുശേഷം നമ്മൾ ഇതെടുത്തു കഴിഞ്ഞ് ഈ ഓരോ ടെർമിനൽ അത് നമുക്ക് കാണാമല്ലോ അല്ലേ? ഓക്കെ, കാണാമല്ലോ. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഡയോഡിൻ്റെ ഫംഗ്ഷനാലിറ്റി ആദ്യം ചെക്ക് ചെയ്യണം. ഓക്കെ, നമുക്ക് ഈ പൊട്ടൻഷ്യോമീറ്റർ ജസ്റ്റ് മാറ്റി വയ്ക്കാം, അല്ല വിസിബിലിറ്റി പ്രോബ്ലം ഉണ്ടാവും. പൊട്ടൻഷ്യോമീറ്റർ മാറ്റി വെച്ചു. നമുക്കിനി ആദ്യം ചെക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ ഡയോഡിൻ്റെ ഫംഗ്ഷനാലിറ്റി. അതിനുശേഷം IGBTയുടെ ഡയോഡ് ടെസ്റ്റും നമ്മൾ ചെയ്യണം. അപ്പോൾ ഇതിന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ന്യൂട്രലും ഫേസും ആണുള്ളത് അല്ലേ? ന്യൂട്രലും ഫേസും ഉണ്ട്, അതേപോലെ തന്നെ DC ബസ്സിൻ്റെ പ്ലസും മൈനസും ഉണ്ട്. അപ്പോൾ ഈ DC ബസ്സിൻ്റെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ DC ബസ്സിൻ്റെ പ്ലസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഈ മൾട്ടിമീറ്ററിൻ്റെ നെഗറ്റീവ് പ്രോബ്, അതായത് ബ്ലാക്ക് ലീഡ് എടുത്തിട്ട് DC ബസ്സിൻ്റെ പ്ലസ്സിൽ വയ്ക്കുന്നു. പ്ലസ്സിൽ വെച്ചിട്ട് നമുക്ക് ന്യൂട്രലും ഫേസിലും ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇതേപോലെ ഡയോഡിൻ്റെ വോൾട്ടേജ് ഡ്രോപ്പ് കിട്ടും. ഇത് കിട്ടുന്നുണ്ട് 0.538. അതായത് നോർമൽ ആയിട്ടുള്ള നല്ലൊരു ഡയോഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 0.45 to 0.7 വരെയുള്ള വോൾട്ടേജ് ഏതെങ്കിലും ഒരു ഇതാണ് കിട്ടുക. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ലീഡ് ചെക്ക് ചെയ്തു, അടുത്ത ലീഡും ചെക്ക് ചെയ്യണം നമ്മൾക്ക്. അതേപോലെ അടുത്ത ലീഡും ചെക്ക് ചെയ്യുമ്പോൾ 0.489 നമുക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ടച്ചിങ് വിട്ടുപോകുന്നതുകൊണ്ട് ഇതിൻ്റെ ലീഡിന് ചെറിയ ഇത്തിരി ലെങ്ത് കുറവുണ്ട്.
ഞാൻ കാണിച്ചു തരാമെങ്കിൽ ലെന്ത് കുറവുണ്ട്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഇങ്ങനെ കിട്ടും. ഓക്കെ, ഇനി അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇപ്പം നമ്മൾ ചെയ്തത് പ്ലസ്സിലാണ്. ഇനി മൈനസിൽ നമ്മൾ പ്ലസ് വെച്ചുകൊണ്ട്, ഈ മൈനസ് ബസ്സിൻ്റെ അവിടെ പ്ലസ് വെച്ചുകൊണ്ട് നമ്മൾ ഈ രണ്ടിതും അതേപോലെ തന്നെ ചെക്ക് ചെയ്യുക. ഇതേപോലെ നമുക്ക് കിട്ടും. ഓക്കെ, റിവേഴ്സ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല കേട്ടോ. അതായത് പ്ലസ്സിൽ പ്ലസ് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കണ്ടക്ഷൻ, നിങ്ങൾക്ക് അറിയാവുന്ന പോലെ ഡയോഡ് ഒൺലി 1 മോഡിലാണ് കണ്ടക്ട് ചെയ്യുക. ഇതേപോലെ വന്നിട്ട് നമുക്കിത് നിൽക്കും. ഓക്കെ, കിട്ടില്ല. ഓക്കെ, ദാറ്റ്സ് ഓൾ. അപ്പം നമ്മൾ ഇൻപുട്ട് ബ്രിഡ്ജ് റെക്ടിഫയർ ചെക്ക് ചെയ്തു. അതായത് ഇൻപുട്ടിൻ്റെ ആ ഡയോഡ് നമുക്ക് ചെക്ക് ചെയ്തു, ഫംഗ്ഷനാലിറ്റി ഓക്കെയാണ്. ഇനി നമുക്ക് ഒരു IGBT വരച്ചു കഴിഞ്ഞാലോ? IGBT എങ്ങനെ ഇരിക്കും? ഞാൻ നേരത്തെ ഇത് പറഞ്ഞ പോലെ തന്നെ IGBT എങ്ങനെ ഇരിക്കും എന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ മെയിൻ സ്വിച്ചിങ് ഡിവൈസ് ആണ് IGBT. അപ്പോൾ അതിൻ്റെ ഒന്ന് ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡയോഡുണ്ട് അല്ലേ? ഒന്നുകിൽ ഷോർട്ട് കീ ഡയോഡ് ആയിരിക്കും, അല്ലെങ്കിൽ നോർമൽ ഡയോഡ് ആയിരിക്കും. അപ്പോൾ ഈ ഡയോഡാണ് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത്. ഓക്കെ, ഇങ്ങനെയുള്ള ഈ IGBTയിൽ നമുക്ക് ഒരു എൻചാനൽ IGBT ആണ്. അതായത് ഡ്രെയിൻ ഇതാണെങ്കിൽ സോഴ്സ് ടു ഡ്രെയിൻ. നമ്മൾ ഗേറ്റിൽ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ, ഗേറ്റ് പൾസ് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് സോഴ്സിൽ നിന്ന് ഡ്രെയിനിലോട്ട് ഷോർട്ട് ഉണ്ടായിട്ട് സോഴ്സ് ടു ഡ്രെയിൻ ആണ് നമുക്ക് വോൾട്ടേജ് നമുക്ക് അപ്ലൈ, അത് ഫോർവേഡ് വോൾട്ടേജ് ഡ്രോപ്പ് കിട്ടേണ്ടത് അല്ലേ? ഫോർവേഡ് വോൾട്ടേജ് ഡ്രോപ്പ് അല്ല, ഫോർവേഡ് വോൾട്ടേജ് ഫ്ലോ ഉണ്ടാകേണ്ടത്. അപ്പം ഈ ഡയോഡ് ഇവിടെ വെച്ചിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്ലൈ വീലിംഗ് ഡയോഡ് എന്നൊക്കെ പറയും. ഇത് തിരിച്ചൊരു ഫോഴ്സ്, അതായത് ഇൻഡക്റ്റീവിലോട് മിക്കപ്പോഴും നമ്മൾ കണക്ട് ചെയ്യുന്ന എന്തായിരിക്കും? മോട്ടോർ കാര്യങ്ങളായിരിക്കും. അപ്പോൾ തിരിച്ച് VFD ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചൊരു ഫ്ലോ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് ഈ ഡാമേജ്, ഇന്റേണൽ സർക്യൂട്ട് ഡാമേജും അല്ലെങ്കിൽ ഇത് IGBT പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഡയോഡ് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്താവും? ഈ IGBT പോയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് അനുമാനിക്കാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഡയോഡ് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഡയോഡിനും ഒരു വോൾട്ടേജ് ഡ്രോപ്പ് നമുക്ക് കിട്ടണം. അപ്പോൾ ആ ഡയോഡ് നമുക്ക് ചെക്ക് ചെയ്യാം. നമ്മൾ VFD എടുത്തു. അപ്പോൾ ആ ഡയോഡ് ചെക്ക് ചെയ്യാനായിട്ട് നമുക്ക് UVW ഉണ്ട് അല്ലേ? അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലസ് DC എന്നുള്ളത് ഈ പ്ലസ് DC. അപ്പം നമ്മളിവിടെ മൈനസ് വെച്ചതിന് ശേഷം നമുക്ക് മൾട്ടിമീറ്റർ വെക്കുന്നു. ഈ മൈനസ് വെച്ചതിന് ശേഷം നമ്മൾ UVW എന്നുള്ളതിൽ ഇതേപോലെ ഓരോന്നിൽ കൊടുക്കുക. പ്ലസ് മൈനസ് 0.469.470. ഓക്കെ, അടുത്തതിൽ കൊടുക്കുക 0.49. ഓക്കെ, ഏകദേശം അപ്രോക്സിമേറ്റ്ലി നമുക്കൊരു സെയിം വാല്യൂ തന്നെ കിട്ടും. അതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുക. അതായത് DC ബസ്സിൽ പ്ലസിലും മൈനസിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുത്തുകൊണ്ട് നമ്മളിത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് IGBTയുടെ ഫംഗ്ഷനാലിറ്റി കിട്ടും. ഈ ഡയോഡ് പോയതാണോ? ഓക്കെ, നമുക്കത് ചെക്ക് ചെയ്യണം. കാരണം ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 3 ഫേസ് ആണെങ്കിൽ 6 ഡയോഡ് ഉണ്ടാവും, 6 ഡയോഡ് ഉണ്ടാവും. സിംഗിൾ ഫേസ് ആണെങ്കിൽ ഇതിൻ്റെ അകത്ത് 4 ഡയോഡ് ഉണ്ടാവും. അതേപോലെ തന്നെ IGBT എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് 6 IGBT, നേരത്തെ അഴിച്ച് കാണിച്ചിരുന്നു, 6 IGBT ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഫംഗ്ഷനാലിറ്റി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രോബ് മാറ്റിക്കൊണ്ട് നമുക്ക് ചെക്ക് ചെയ്യാം. ഫസ്റ്റ് ചെക്കിങ് നമുക്ക് അതാണ്. അതായത് ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് ചെക്ക് ചെയ്യണം. ഇനി നമുക്കിതിന് അതിനുശേഷമാണ് നമുക്ക് ഈ സാധനം അഴിക്കേണ്ടത്. അത് ഓൾറെഡി ട്രബിൾ ഷൂട്ട് ചെയ്തതാണ്, ഞാൻ ഓൾറെഡി കാണിച്ചില്ലേ. അപ്പം നമ്മൾ ഇനി ഉള്ള ഒരെണ്ണം ഞാൻ കാണിച്ചത് ഇത്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ നമുക്ക് ചെക്ക് ചെയ്യണം. നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഈ റെക്ടിഫയർ, ഈ ഡയോഡാണ് ചെക്ക് ചെയ്തത്. അതേപോലെ തന്നെ ഈ IGBT കണ്ടോ, 1 2 3 4 5 6 IGBT ആണ് ചെക്ക് ചെയ്തത്. ഇനിയുള്ള കമ്പോണൻസ് എന്ന് പറഞ്ഞാൽ ഈ IGBTയെ ട്രിഗർ ചെയ്യുന്ന 1-2 സാധനങ്ങളുണ്ട്. ട്രാൻസിസ്റ്റേഴ്സ് ഉണ്ട്, 3405 3475 എന്നൊക്കെ പറഞ്ഞുള്ള സ്വിച്ചിങ് ട്രാൻസിസ്റ്റേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ ഈ ഒരു സാധനം കണ്ടോ, ഈ ഒരു റെസിസ്റ്ററും ഈ ഒരു കപ്പാസിറ്ററും. ഈ ഒരു സാധനം എന്ന് പറഞ്ഞാൽ സ്നബ്ബർ സർക്യൂട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് നമുക്ക് സപ്രഷന് വേണ്ടിയിട്ട് കൂടുതൽ ഒരു ഗേറ്റ് പൾസ് അല്ലേ നമ്മൾ കൊടുക്കണം. ഈ ഗേറ്റിൽ കൂടുതൽ പൾസോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇത് സംഭവങ്ങൾ സെൻസിറ്റീവ് ആയതുകൊണ്ട് പെട്ടെന്ന് പോകും. അപ്പോൾ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. ഹൈ പീക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് സപ്രസ് ചെയ്ത് പോകുന്നുണ്ട്. അതായത് അബ്സോർബ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഷോക്ക് ക്യാപ്ചർ പോലുള്ള ഒരു സംഭവമാണ് ഈ ഒരു സാധനം. ഇനി നമ്മൾ ഈ IGBT ഏതെങ്കിലും ഒന്ന് നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ പോയി എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ IGBT ഓരോന്നായിട്ട് മാറ്റുന്നതിൽ നല്ലത് എല്ലാം കൂടെ മാറ്റുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇതിനൊരു ലൈഫുണ്ട്, ഒരു 8 വർഷത്തെ ലൈഫാണ്. നമ്മളിപ്പോൾ മാറ്റിയിട്ടതിന് ഇതിന് നല്ല ലൈഫ് ഉണ്ടാവും. പക്ഷേ ഇത് പെട്ടെന്ന് പോകാൻ തുടങ്ങും. അപ്പം വീണ്ടും നമ്മൾ സർവീസ് ചെയ്യണം. അപ്പോൾ അതിലും നല്ലത് ഈ മാറ്റുമ്പം പെയർ ആയിട്ടുള്ള, കാരണം ഇതിൻ്റെ എല്ലാം ഒരു സീക്വൻഷ്യൽ ആയിട്ടുള്ള ഓപ്പറേഷൻ വഴിയാണ് കിട്ടുന്നത്. കാരണം ഇതെല്ലാം സ്വിച്ച് ചെയ്തിട്ട് എല്ലാം അറ്റ് എ ടൈമിൽ സ്വിച്ച് ചെയ്യുക. അപ്പോൾ ഒരെണ്ണം പോയിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അടുത്ത് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് അതിൻ്റെ ലൈഫ് കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മാറ്റുമ്പം അത് മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഈ സ്നബ്ബർ റെസിസ്റ്റർ ചെക്ക് ചെയ്യുക. റെസിസ്റ്റർ ചെക്ക് ചെയ്യുമ്പോഴത്തേനും അറിയാമല്ലോ, കാരണം അപ്പുറത്ത് ഇപ്പുറത്ത് ലീഡ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെക്ക് ചെയ്യാം. കപ്പാസിറ്റർ നമ്മൾ ചെക്ക് ചെയ്യുക. കപ്പാസിറ്റർ ചെക്ക് ചെയ്യുമ്പോൾ കപ്പാസിറ്റർ ഫിസിക്കലായിട്ട് എക്സാമിനേഷൻ ചെയ്യുക. ഇത് ബൾജായിട്ടിരിക്കുന്നുണ്ടോ? ഇതേപോലെ പോയ കപ്പാസിറ്ററാണ്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ പൊട്ടി
തെറിച്ച പോലെ ഇങ്ങനെ ഇരിക്കും. കാരണം ഇത് ബൾജ് ചെയ്തുകൊണ്ടോ പൊട്ടിത്തെറിച്ച പോലെ ഒരു അറ്റത്ത് നമുക്ക് നോക്കിയാൽ കാണാം. അതേപോലെയുള്ള ഇത് നോക്കുക. കപ്പാസിറ്ററൊക്കെ ചെക്ക് ചെയ്യുന്നത് പഴയ വീഡിയോയിൽ പറയുന്നുണ്ട്, നമ്മൾ പവർ സപ്ലൈ ചെക്ക് ചെയ്തു. ഓക്കെ, അതുകൊണ്ടാണ് റിപ്പീറ്റ് ചെയ്യാത്തത്. അതും നിങ്ങൾ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നമുക്ക് VFDയിൽ ഒരു ഇതെന്ന് പറഞ്ഞാൽ പിന്നെ ഉള്ളത് SMBS സെക്ഷനാണ്. അതായത് നമ്മൾ ഇതിലോട്ട് പവർ ഡെലിവറി ചെയ്യുന്ന DC ബസ്, അതായത് നമ്മളെ ഈ റെക്ടിഫയർ കഴിഞ്ഞു, അത് DC കിട്ടി. ഇനി ആ DC നമുക്ക് ഫിൽട്ടർ ചെയ്തിട്ട് അതിൻ്റെ അത് റിപ്പിൾസ് കാര്യങ്ങളൊക്കെ മാറ്റി ഓക്കെ പവർ ഫാക്ടർ ഒക്കെ ഇമ്പ്രൂവ് ചെയ്ത് നമുക്ക് നല്ല രീതിയിൽ PW എന്നെങ്കിൽ മാത്രമേ നമുക്ക് പൾസ് വിട്ട് നോയ്സ് ഫ്രീ ആയിട്ടുള്ള പൾസ് വിത്ത് ഉണ്ടാവും, ഒരു മോഡുലേറ്റഡ് ആയിട്ടുള്ള ഒരു വേവ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നല്ല കപ്പാസിറ്റർ, ഈ കപ്പാസിറ്റർ ലീക്ക് ആണോ എന്നുള്ള കാര്യം നമുക്ക് ചെക്ക് ചെയ്യണം. കപ്പാസിറ്റർ പൊട്ടിപ്പോയിട്ടുണ്ടോ, ലീക്ക് ആണോ? കാരണം ഇതിനൊരു ലൈഫ് കഴിഞ്ഞ് ഇതിൻ്റെ ഇലക്ട്രോലൈറ്റ് കാര്യങ്ങളെല്ലാം ഡ്രൈ ആവും, പിന്നെ ഇത് പോവും. അപ്പോൾ അതുകൊണ്ട് ഈ കപ്പാസിറ്റർ ചെക്ക് ചെയ്യണം, ഓപ്പൺ ആണോ ഷോർട്ട് ആണോ എന്നുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു കപ്പാസിറ്റർ ആണ്, ഇത് ബോക്സ് കപ്പാസിറ്റർ എന്ന് പറയും. ഒന്നുകിൽ ബോക്സ് കപ്പാസിറ്റർ ഇടാം നമുക്കല്ലെങ്കിൽ ഈ പോളിസ്റ്റർ ടൈപ്പ് വേറൊരു കപ്പാസിറ്റർ കിട്ടും, അതാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് ചെക്ക് ചെയ്യുക. അപ്പം ഇത് രണ്ടുമാണ് SMBS സെക്ഷൻ്റെ അകത്തെ മെയിൻ ആയിട്ടുള്ള കാര്യം, അത് ചെക്ക് ചെയ്യണം. അതേപോലെ തന്നെ ഇതിൻ്റെ അകത്തൊരു MOV ഉണ്ട്. ഈ MOV എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ വീഡിയോയിൽ ഇത് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. കാരണം MOV മെറ്റൽ ഓക്സൈഡ് വെരിസ്റ്റർ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്നുള്ള കാര്യവും ഞാൻ പറഞ്ഞിട്ടുണ്ട്. റിപ്പീറ്റേഷൻ വരുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഇതിൽ ഞാൻ അവോയ്ഡ് ചെയ്യുകയാണ്. ഈ MOV ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ കപ്പാസിറ്റർ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് മൈക്രോ റിലേ ഉണ്ട്. ഇതിൻ്റെ അകത്ത് 24 വോൾട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ 24 എത്തുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. 24 എത്തുന്നുണ്ടെങ്കിൽ ഇത് വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ റിലേ നമ്മൾ റീപ്ലേസ് ചെയ്യണം. ഓക്കെ, അപ്പം കപ്പാസിറ്റർ ചെക്ക് ചെയ്യുന്നത് ഷോർട്ടാണോ ഓപ്പൺ ആണോ ചെക്ക് ചെയ്യുക. പിന്നെ ഒരു ലൈഫ് കഴിഞ്ഞ് ഓട്ടോമാറ്റിക്കലി ഇത് മാറ്റുന്നതായിരിക്കും നല്ലത്. ഓക്കെ, പിന്നെ നമ്മൾക്ക് നോക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രാൻസിസ്റ്ററാണ്. ഈ ട്രാൻസിസ്റ്റർ NPN ട്രാൻസിസ്റ്ററാണ്. NPN ട്രാൻസിസ്റ്റർ ആണെങ്കിൽ അത് ചെക്ക് ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ബേസ് ടു എമിറ്റർ, അതുപോലെ തന്നെ ബേസ് ടു കളക്ടർ, വോൾട്ടേജ് ഡ്രോപ്പ് നോക്കുക. ഓക്കെ, അത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അത് ഫംഗ്ഷനാലിറ്റിയാണ്. ഷോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ തിരിച്ചു വെക്കുമ്പോൾ നമുക്ക് ഷോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ബേസ് ടു എമിറ്റർ നമ്മൾ പോസിറ്റീവും, ബേസിൽ നമ്മൾ പോസിറ്റീവ് കൊടുത്തുകൊണ്ട് എമിറ്ററിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ നെഗറ്റീവ് ലീഡ് കൊടുത്തു കഴിഞ്ഞാൽ വോൾട്ടേജ് ഡ്രോപ്പ് കിട്ടും. പക്ഷേ തിരിച്ചാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടില്ല. പക്ഷെ അങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ ഷോർട്ടാണ്. അപ്പോൾ അത് മാറ്റാൻ നമ്മൾ നോക്കണം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഒരു പ്ലേസ്, ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ കമ്പോണൻറ്റ് ഫിക്സ് ചെയ്തിരിക്കുമ്പോൾ നമുക്ക് ഷോർട്ടാണോ എന്നൊരു ഡൗട്ട് തോന്നാം. പക്ഷേ അങ്ങനെ തോന്നുന്ന സമയത്ത് ആ കമ്പോണൻറ്റ് ഊരിയെടുത്തതിന് ശേഷം ചെക്ക് ചെയ്യുക. കാരണം ഇതിൽ ഇന്റേണലി തന്നെ ഈ കമ്പോണൻറ്റ് സീക്വൻഷ്യലായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത് ചിലപ്പോൾ ഷോർട്ടായിട്ട് നമുക്ക് തോന്നാം പെട്ടെന്ന്. പക്ഷേ അതങ്ങനെ തോന്നുന്ന ഒരു കമ്പോണൻ്റ് ആണെങ്കിൽ അത് അവിടുന്ന് എടുത്തതിന് ശേഷം ചെക്ക് ചെയ്തിട്ട് വെരിഫൈ ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ IGBT ഓരോന്നായിട്ട് ചെക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഈ IGBTയുടെ ഒരു ഗ്രൂപ്പ് നമുക്ക് ഇവിടെ വെച്ചിട്ട് ടെർമിനലിൽ വെച്ച് നമ്മൾ ആദ്യം തന്നെ ചെക്ക് ചെയ്തു. ബ്രിഡ്ജ് റെക്ടിഫയറിൻ്റെ ചെക്ക് ചെയ്തു. പിന്നെ ഇതിൻ്റെ അകത്തുള്ളത് കണ്ടോ, ഇതൊരു NTC തെർമിസ്റ്റർ, നമ്മുടെ മോട്ടറിൻ്റെ ഓവർലോഡ് വന്നു കഴിഞ്ഞാൽ പ്രൊട്ടക്ട് ചെയ്യുന്ന NTC തെർമിസ്റ്ററാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നോർമൽ ഈ സാധനം ഷോർട്ടഡ് ആയിട്ട് ഇരിക്കും. ഓക്കെ, റെസിസ്റ്റൻസ് വളരെ കുറവായിരിക്കും, അതുകൊണ്ട് കറണ്ട് നന്നായിട്ട് പോകും. പക്ഷേ ഇത് ഓവർലോഡ് ആയി കഴിഞ്ഞാൽ എന്ത് പറഞ്ഞാൽ റെസിസ്റ്റൻസ് കൂടും, കറണ്ട് ഫ്ലോ കുറയ്ക്കും. ഓക്കെ, അപ്പോൾ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ കണ്ടക്ടിവിറ്റി കുറയുകയും ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഡിറ്റക്ട് ചെയ്യുകയും ചെയ്യും. അത് ഓവർലോഡാണ് എന്നുള്ള കാര്യം ഇത് ഡിറ്റക്ട് ചെയ്യും. ഇതൊരു NTC തെർമിസ്റ്ററാണ്. ടെമ്പറേച്ചർ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. NTC തെർമിസ്റ്ററാണ്. കാണുമ്പോൾ ഈ വെരിസ്റ്ററും ഈ പറഞ്ഞ പോലെ MOVയും അതേപോലെ തന്നെ ഈ NTCയും സെയിം ആണെന്ന് തോന്നും. NTC ബ്ലാക്ക് കളറ്, MOV ബ്ലൂ കളറ്, അങ്ങനെ കിട്ടും. അപ്പം അതേപോലെ തന്നെ ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള പ്രോബ്ലം, ഇനി നമ്മുടെ VFDയുടെ പ്രോബ്ലംസ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾ ആ ഒരു ബ്ലിങ്കിങ് കണ്ടല്ലോ. അപ്പോൾ ആ ബ്ലിങ്കിങ് കണ്ടപ്പോൾ തന്നെ നമ്മളിതെല്ലാം ചെക്ക് ചെയ്ത് വെരിഫൈ ചെയ്തിരുന്നു. അപ്പോൾ വെരിഫൈ ചെയ്തപ്പോൾ തന്നെ ഉള്ളിലുള്ള കമ്പോണൻസ് കുറേ ഭാഗങ്ങളൊക്കെ ഓക്കെയാണ്. അതേപോലെ തന്നെ ഡ്രൈ സോൾഡറിങ് ചെക്ക് ചെയ്യണം. എവിടെയെങ്കിലും ഡ്രൈ സോൾഡറിങ് മീൻസ് ട്രാക്ക് പോയിട്ടുണ്ടോ, ലൂസ് കോൺടാക്ട്സ് ഉണ്ടോ. കാരണം ഇതൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം സോൾഡർ ചെയ്തതിൻ്റെ ഒരു ഇതുകൊണ്ട്, അതായത് കുറേ നാൾ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അത് ഡ്രൈ ആവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പോയിന്റിലെല്ലാം നമ്മൾ ഒന്നും കൂടി ഒന്ന് സോൾഡർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു കാര്യത്തിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് DC സെക്ഷൻ ഫുള്ളി ഡ്രെയിൻ ആയി പോയിരുന്നു. കാരണം നമ്മൾ കപ്പാസിറ്റർ നമ്മൾ മാറ്റി, ബോക്സ് കപ്പാസിറ്റർ മാറ്റി. പിന്നെ അതേപോലെ തന്നെ ഇതിന് നോയ്സ് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു, നല്ല രീതിയിലുള്ള നോയ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നോയ്സിന് വേണ്ടിയിട്ട് നമ്മളൊരു ഫിൽറ്റർ, ഇതേപോലെ ഒരു ഫിൽറ്റർ ഉണ്ടാക്കി. ഓക്കെ, ഫിൽറ്റർ ഡിസൈൻ ചെയ്ത് വെച്ചു. അപ്പോൾ ഈ ഫിൽറ്റർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മൾ യൂസ് ചെയ്യുന്നത് റെസിസ്റ്റർ, കപ്പാസിറ്റർ, ഇൻഡക്ടർ, ഈ ഒരു 3 എലമെൻറ്റ് വെച്ചിട്ട് നമ്മൾ ഫിൽറ്റർ ഉണ്ടാക്കും. അതായത് ഒരു ഫെറൈറ്റിൻ്റെ ഒരു റോഡ് വെച്ചിട്ട് ഇതിലൂടെ
ഇൻഡക്ടർ 2 രീതിയിലുള്ള ഫേസ് ന്യൂട്രലും കടത്തി വിട്ടിട്ട് പ്രത്യേക രീതിയിലുള്ള കപ്പാസിറ്റർ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ വെച്ച് ഓക്കെ നമ്മൾ ഇത് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഡിസൈനൊക്കെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഡിസൈൻ ചെയ്യുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ അതെന്താണ് ആക്ച്വലി എന്നുള്ള കാര്യം ഞാൻ പറയാം. കാരണം എല്ലാവർക്കും അത് വേണ്ടി വരത്തില്ലല്ലോ. അപ്പം ആവശ്യമുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ഞാനത് തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷനിൽ പറയുന്നതായിരിക്കും, മീൻസ് കമൻറ്റ് ബോക്സിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം കോമൺലി ഇത്രയൊക്കെ നമ്മൾ ചെക്ക് ചെയ്യേണ്ടതായിട്ടുള്ളത് VFDയുടെ IGBT ചെക്ക് ചെയ്യണം, ബ്രിഡ്ജ് ഡയോഡ് ചെക്ക് ചെയ്യണം, ബസ് കപ്പാസിറ്റേഴ്സ് ചെക്ക് ചെയ്യണം, ബോക്സ് കപ്പാസിറ്റേഴ്സ് ചെക്ക് ചെയ്യണം, അതേപോലെ തന്നെയുള്ള ഞാൻ പറഞ്ഞ പോലെ ട്രാൻസിസ്റ്റർ, സ്വിച്ചിങ് ട്രാൻസിസ്റ്റർ, RC സ്നബ്ബർ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത്. ഇത് കുറച്ച് കാര്യം ഞാൻ ചെക്ക് ചെയ്യുന്നത് അവോയ്ഡ് ചെയ്തത് നേരത്തെ വീഡിയോയിൽ കറക്റ്റായിട്ട് നമ്മൾ സെക്ഷൻ 2-ൽ പറയുന്നുള്ളതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്കിനി വേറൊരു സെക്ഷനുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. സൈൻ ഓഫ്, രഞ്ജിത്ത്.